സ്ത്രീകൾക്കുണ്ടാകുന്ന ഒരു രോഗാവസ്ഥയാണ് വെള്ളപ്പൊക്ക്. പലപ്പോഴും അജ്ഞത കൊണ്ടോ അല്ലെങ്കിൽ നാണക്കേട് കൊണ്ടോ ഒക്കെ ഇത് മറച്ചു പിടിക്കപ്പെടുകയും രോഗം മൂർച്ഛിച്ചതിന് ശേഷം മാത്രം ട്രീറ്റ്മെൻ്റ് എടുക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ കണ്ടിട്ടുണ്ട്. അങ്ങനെയുള്ള അവസ്ഥയിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു റെമഡിയാണ് അല്ലെങ്കിൽ ഒരു ഹെർബാണ് ശതാവരി ചൂർണം തേനും ചേർത്ത് കഴിക്കുന്നത്. ഇത് കഴിച്ചാൽ വെള്ളപ്പൊക്ക് എന്ന് പറഞ്ഞ രോഗാവസ്ഥയിൽ നല്ല റിസൾട്ട്സ് കണ്ടിട്ടുണ്ട്. പക്ഷേ എനിക്ക് നിങ്ങളോട് പറയാനായിട്ടുള്ള ഒരു അപേക്ഷ, നിങ്ങൾ ഈ രോഗം അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇത് നിങ്ങൾ മറച്ചു പിടിക്കരുത്. നിങ്ങൾ തീർച്ചയായിട്ടും അടുത്തുള്ള ഒരു ആശുപത്രിയിൽ പോയി ഒരു ഡോക്ടറെ കാണണം, നിങ്ങൾ ചികിത്സ തേടണം. കാര്യം ഇത് ട്രീറ്റ്മെൻറ്റ് ആവശ്യമുള്ള ഒരു രോഗാവസ്ഥയാണ്. നമുക്ക് ഇന്ന് നമ്മുടെ നാട്ടിൽ ഒരുപാട് ആശുപത്രികളുണ്ട്. പ്രത്യേകിച്ചും നമ്മുടെ ഗവൺമെൻറ് സ്ഥാപനങ്ങളെല്ലാം വളരെ മികച്ച ട്രീറ്റ്മെൻറ്റ് പ്ലാൻ തന്നെ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളവിടെ പോവുക. നിങ്ങൾക്ക് ഏത് സ്ട്രീം ഓഫ് മെഡിസിൻ ആണ് ആവശ്യം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് മെഡിസിൻ ആണോ, ആയുർവേദമാണോ, ഹോമിയോപ്പതി ആണോ എന്നുള്ളത് നിങ്ങൾ ചൂസ് ചെയ്യുക. എന്തു വന്നാലും നിങ്ങളൊരു വൈദ്യനെ കണ്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കുക തന്നെ വേണം. അപ്പോൾ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങൾ ഈ രോഗം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അടിവസ്ത്രങ്ങൾ, നല്ല കോട്ടൺ അടിവസ്ത്രങ്ങൾ ധരിക്കുക. അത് നന്നായിട്ട് വൃത്തിയായി കഴുകി സൂര്യപ്രകാശത്തേക്ക് ഇട്ട് ഉണക്കി ഉപയോഗിക്കുക. നല്ല ഭക്ഷണങ്ങൾ കഴിക്കുക. വ്യക്തി ശുചിത്വം പാലിക്കുക. നല്ല ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ ഈ ഇൻഫെക്ഷനൊക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ പരമാവധി ഒഴിവാക്കുക. പിന്നെ നമ്മുടെ വ്യക്തിപരമായ അറിവിൽ നമ്മൾക്ക് അനുഭവമുള്ള ഒരു പ്രോഡക്റ്റാണ് L2 പൗഡർ. ഈ പൗഡർ CKKM ഫാർമസി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫാർമസിയുടെ പ്രോഡക്റ്റാണ്. ഇവരുടെ ഒരുപാട് പ്രോഡക്റ്റ്സ് ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. എനിക്ക് ഗുണം കണ്ടുകൊണ്ട് മാത്രം ഞാൻ നിങ്ങളോട് പറയുകയാണ്. ഇത് ഒരു സുഹൃത്ത് ഉപയോഗിച്ചതിന് ശേഷം ഞാനാണ് അവർക്കത് വാങ്ങിച്ചുകൊണ്ടുവന്ന് കൊടുത്തത്. അവരാവശ്യപ്പെട്ടതനുസരിച്ച് അത് അവർ ഉപയോഗിച്ച് ഒരു 5 ബോട്ടിൽ കഴിച്ചപ്പോഴേക്കും അവർക്ക് നല്ല റിസൾട്ട് കണ്ടുകൊണ്ട് ഞാൻ ഈ അറിവ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ്. ഈ പ്രോഡക്റ്റ് നിങ്ങൾക്ക് വാങ്ങിക്കണമെങ്കിൽ നിങ്ങൾക്ക് യൂട്യൂബിലോ ഐ മീൻ ഗൂഗിളിലോ എവിടെയെങ്കിലും കയറി ഇതിൻ്റെ അഡ്രസ്സ് കളക്ട് ചെയ്യാം. CKKM ഫാർമസിയുടെ നിങ്ങൾക്ക് വാങ്ങിക്കാവുന്നതാണ്. ഇതുകൂടാണ്ട് പറയാൻ കഴിയുന്ന മറ്റ് ചില കാര്യങ്ങൾ, ഇംഗ്ലീഷ് മെഡിസിൻസിൽ വളരെ എഫക്റ്റീവാണെന്ന് ഞാൻ പറഞ്ഞു. ഹോമിയോപ്പതിയിലും അതുപോലെ മറ്റ് സ്ട്രീം ഓഫ് മെഡിസിൻസിലും നല്ല എഫക്റ്റീവായിട്ടുള്ള മെഡിസിൻസ് ഇന്ന് ലഭ്യമാണ്. നമ്മൾ ആയുർവേദത്തിൽ ചില മെഡിസിൻസ് ആണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. വെള്ളപോക്കിൽ വളരെ നല്ല റിസൾട്ട്സ് ഉണ്ടാക്കുന്ന ഒരു ഔഷധമാണ് മുസലികതിരാതി കഷായം. ഇതൊരു 5 ml മുതൽ 10 ml വരെ വെറും വയറ്റിൽ കഴിക്കുക. കഴിക്കുമ്പോൾ ഇത് തേൻ ചേർത്ത് കഴിക്കുക. കഷായം കോൺസെൻട്രേറ്റഡ് ആണെങ്കിൽ 5 ml ആണ് കഴിക്കുന്നതെങ്കിൽ 5 ml വെള്ളവും കൂടി ചേർത്ത് കഴിക്കുക. ഇതിൻ്റെ ഒരു പഥ്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കഴിക്കുന്ന അവസ്ഥയിൽ ലഘുവായിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ശതാവരി ചൂർണത്തിൻ്റെ കാര്യം ഞാൻ മുന്നേ പറഞ്ഞു. ശതാവരി ചൂർണം ലഭ്യമല്ലെങ്കിൽ ശതാവരി ഗുളം ലഭ്യമാണ്. ഇത് ഒരു 5 ഗ്രാം മുതൽ 15 ഗ്രാം വരെ കഴിക്കുക. കഴിച്ചതിന് ശേഷം നമുക്ക് പാല്, അല്പം തിളപ്പിച്ച ആറ്റിയ പാല് കഴിക്കാവുന്നതാണ്. രാവിലെയും വൈകിട്ടും ശതാവരി ഗുളം കഴിക്കാവുന്നതാണ്. പിന്നെ കഴിക്കാൻ കഴിയുന്ന മറ്റൊരു ഔഷധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുഷ്യാനക ചൂർണം. പുഷ്യാനക ചൂർണം എല്ലാ ആയുർവേദ ഫാർമസികളിലും ലഭ്യമാണ്. 5 ഗ്രാം മുതൽ 10 ഗ്രാം വരെ നമുക്കിത് കഴിക്കാം. കഞ്ഞിവെള്ളത്തിൻ്റെ ഒപ്പമോ തേൻ ചേർത്തോ ഇത് കഴിക്കാവുന്നതാണ്. വളരെ നല്ലൊരു ഔഷധക്കൂട്ടാണിത്. ഇതുകൂടാതെ പറയാൻ കഴിയുന്ന മറ്റൊരു ഔഷധം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അശോകാരിഷ്ടമാണ്. അശോകാരിഷ്ടം 5 ml മുതൽ 10 ml വരെ ഒരു നേരമോ രണ്ട് നേരമോ ഭക്ഷണത്തിന് ശേഷം കഴിക്കാവുന്ന ഒരു ഔഷധമാണ്. ഇത് കൂടാതെ നമുക്ക് അവസാനമായി പറയാൻ കഴിയുന്ന ഒരു ഔഷധം കദളി രസായനമാണ്. കദളി രസായനം ഒരു 15 ഗ്രാം രാവിലെയും വൈകിട്ടും കഴിക്കാം. ഇത് കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചൂട് പാലോ ചൂടുവെള്ളമോ മീതെ കഴിക്കുക. ഈ ഔഷധങ്ങൾ പറയാനായിട്ടുള്ള ഒരു കാരണം, ഇത് നമുക്ക് റെഡിലി അവൈലബിൾ ആയിട്ടുള്ള ഒരു ചോയ്സാണ്. ചില നമ്മൾ ഔഷധക്കൂട്ടുകൾ പറയുമ്പോൾ, ഹോം റെമഡീസ് പറയുമ്പോൾ പലപ്പോഴും അതൊന്നും ലഭ്യമല്ല എന്നുള്ളൊരു പരാതി വരാറുണ്ട്. അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള ചില കാര്യങ്ങൾ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഹോം റെമഡീസിൽ നമുക്ക് പറയാൻ കഴിയുന്ന ഏറ്റവും ഇഫക്റ്റീവായിട്ടുള്ള ഒരു റെമഡി എന്ന് പറഞ്ഞാൽ നമ്മുടെ പുളിങ്കുരുവിൻ്റെ പരിപ്പ് തലേന്ന് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം പാലിൽ അരച്ച് സേവിച്ചാൽ ഈ നമ്മുടെ ലൂക്കോറിയയിൽ നല്ല എഫക്റ്റീവായിട്ട് കണ്ടിട്ടുണ്ട്. അതുകൂടാണ്ട് നെല്ലിമരത്തിൻ്റെ തൊലി ഇടിച്ച് പിഴിഞ്ഞ് നീരിൽ മഞ്ഞളും തേനും ചേർത്ത് കഴിച്ചാലും വെള്ളപ്പൊക്കിന് നല്ല ഒരു ശമനം കണ്ടിട്ടുണ്ട്. അതേപോലെ തന്നെ പൂവൻ പഴം, നമ്മുടെ പൂവൻ പഴം പഞ്ചസാര ചേർത്ത്, ഞാൻ ബ്രൗൺ ഷുഗറാണ് അഡ്വൈസ് ചെയ്യുന്നത്, ബ്രൗൺ ഷുഗറും ചേർത്ത് അല്പം ചന്ദനവും കൂടി അരച്ച് അതിൻ്റെ അകത്ത് പുരട്ടി കഴിച്ചു കഴിഞ്ഞാലും ലൂക്കോറിയയിൽ നല്ല റിസൾട്ട്സ് കണ്ടിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് മനസ്സിലായാലും പൂവൻ പഴം, ബ്രൗൺ ഷുഗർ ചേർത്ത് അല്പം ചന്ദനവും ചേർത്ത് അരച്ച് കഴിച്ചാലും റിസൾട്ട് കിട്ടും. ഇതുകൂടാണ്ട് നമുക്ക് നിലപ്പനക്കിഴങ്ങ് പൊടിച്ചതോ അല്ലെങ്കിൽ ശതാവരി കിഴങ്ങിൻ്റെ നീരോ പാലിൽ ചേർത്ത് കഴിച്ചാലും നല്ല റിസൾട്ട്സ് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ വിവരങ്ങളൊക്കെ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത് നിങ്ങൾ സ്വയം ചികിത്സകരാകാൻ വേണ്ടിയല്ല, ഇങ്ങനെ കുറേ പരമ്പരാഗതമായിട്ടുള്ള ശീലങ്ങൾ നമ്മുടെ സംസ്കാരത്തിലുണ്ട് എന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി മാത്രമാണ്. ഒരുപാട് ഔഷധങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നിലവിലുണ്ട്. എങ്കിലും നമ്മുടെ അറിവിലുള്ള ഔഷധങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നു. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ഇതൊന്ന് ലൈക്ക് ചെയ്യുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഏറ്റവും പ്രധാനമായിട്ട് നല്ലൊരു വൈദ്യനെ കണ്ട് അല്ലെങ്കിൽ ഒരു ഡോക്ടറെ കണ്ട് ചികിത്സ തേടുക. നന്ദി, നമസ്കാരം.